ഹൈറ്റിൽ തന്നെ കൊണ്ടിരിക്കട്ടെ, അടിപൊളിയാ. വ്യൂ ഒക്കെ കാണാം, പൊളിയാണ്. ഇത് ഇവിടെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് നമ്മളെ താഴത്തെ ഇവിടെ നിന്ന് നമ്മുടെ ജഡായു ഇതിലോട്ട് നമ്മുടെ സ്റ്റാച്യൂലോട്ട് പോകാൻ വേണ്ടി 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. അതാണ് ആ ഇതിലാണ് നമ്മുടെ കേബിൾ കാർ. അപ്പോ ക്യാമറകളോട് നിർത്തിച്ചോ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ട്രാവൽ വേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് നമ്മുടെ ജഡായു ജഡായു എക്സിഡൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബേർഡ് സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്കിവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോവിഡിൻ്റെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഫസ്റ്റ് ഡോസിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിക്കണം. അപ്പോൾ നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾ അറിയാം ഇതിനകത്തോട്ട് തന്നെ കയറണം. അപ്പോൾ ഇപ്പോൾ 2 മണിയായിട്ടുണ്ട്, ഉച്ചശേഷമുള്ള ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് കയറാൻ പോവാണ്, പോവാം അല്ലേ. ഇവിടുത്തെ താഴത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇവിടുത്തെ എൻട്രൻസ് ഫീ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. രണ്ടു പേർക്ക് കൂടി 472 ആണ്. 200 ആണ് ആക്ച്വലി ചാർജ്. ഇവിടുത്തെ ഒരാൾക്ക് 200 ആണ് ഇവിടുത്തെ എൻട്രൻസ് ചാർജ്. പിന്നെ ഒരാൾ 36 രൂപ, ഒരാൾക്ക് GST, ഒരാൾക്ക് ചാർജ് വന്നിരിക്കുന്നത് 36 രൂപയാണ് GST ചാർജ് വന്നിരിക്കുന്നത്. അപ്പോൾ 472 രണ്ടു പേർക്കും കൂടി ടോട്ടൽ നമ്മൾ 472 ഇവിടെ പേ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ മേളിൽ പോയിട്ടാണ് കേബിൾ കാറിൻ്റെ സെപ്പറേറ്റാണ് വരുന്നത്, സെപ്പറേറ്റ് ചാർജാണ് കേബിൾ കാറിന് വരുന്നത്. പിന്നെ എന്തായാലും നമ്മൾ മേളിലോട്ട് പോവുകയാണ്, പോയി നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഒരാൾക്ക് 295 ആണ് നമ്മുടെ കേബിൾ കാറിൻ്റെ ചാർജ് ചെയ്തത്. നമ്മൾ രണ്ടുപേരുടെ ചാർജ് ഇവിടെ എടുത്ത് രണ്ടുപേരുടെ ടോട്ടൽ എടുത്തിട്ടുള്ളു 595. പ്ലസ് GST ആണ് അല്ലേ എടുത്തത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ
ജടായു അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയില്ല, നൈസ് ആണ്. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ സംഭവം എക്സ്പീരിയൻസ് ചെയ്യണം നമ്മള്. എന്താ എൻ്റെ കൂടെ ഉള്ള നമ്മുടെ സാനുമാണ് ഇന്ന് കൂടെ ഉള്ളത്. അപ്പോൾ ഇതാ ഇപ്പം ഇപ്പം തൊട്ടടുത്ത് നമ്മുടെ ഹെലിപാഡ് കാണാം. ഇതിപ്പോൾ ഇവിടുത്തെ സർവീസ് ഇതായിട്ടില്ല. ഇപ്പോൾ ഈ കൊറോണ പ്രശ്നം കാരണം സർവീസൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണത്. എത്രയും വേഗം തന്നെ പുനരാരംഭിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളി. ഇതിവിടെ ഇപ്പം ഇത് നിർത്തിക്കുവാണ്, സ്റ്റോപ്പ് ഇട്ട് നിർത്തിക്കണം വെച്ചാൽ പോസ് ചെയ്ത് നിർത്തിക്കുവാണ് സംഭവം. കുറച്ചു നേരം നമുക്ക് ഇതിന്റെ വ്യൂസും കാര്യങ്ങളും കിട്ടിക്കാൻ വേണ്ടിട്ടായിരിക്കും. ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മള് രണ്ടരം കൂടെ ഏകദേശം 500 കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര വർത്താണ് കേട്ടാ. ഇത് നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട സംഭവമാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് വലിയ ഡിസ്റ്റൻസ് ഇല്ല. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഏറ്റെങ്കിലും നിന്ന് ഏകദേശം 73 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ജടായു സെന്റർ. ഇനി കൂടുതൽ നമ്മൾ ഇനി എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിന്റെ ടോപ്പിൽ തന്നെ പോകണം. അവിടെ പോയാലേ ബാക്കി കാര്യങ്ങൾ, എന്നിട്ട് ബാക്കി ഇവിടുത്തെ നമ്മുടെ ഡീറ്റെയിലും കൂടെ കുറച്ച് പറയാനുണ്ട്. നമ്മുടെ ഇതിനുവേണ്ടി നമുക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും തരാനുണ്ട്. അപ്പൊ എന്തായാലും ഇത് പക്ക ഹെവി. ഇവിടെ എന്തായാലും ഇത് ഇപ്പൊ ഒരു ഇത് നിർത്തിക്കുവാണ്. നമ്മൾ ടോപ്പിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവരുടെ ഒരു ഇതാണ്. അതായത് ഇതിൽ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് നോക്കണ്ട, നിങ്ങൾ വിട്ടോളി നമ്മുടെ കൊല്ലം ചടയമംഗലം നമ്മുടെ ജടായു എഫ് സെന്ററിലോട്ട്. എന്നുവെച്ചാൽ നല്ലൊരു പക്ക കിഡ്ലം എക്സ്പീരിയൻസ്. അവിടെ അടുത്ത് വീണ്ടും മൂവായി തുടങ്ങിയല്ല, ഷേക്കിംഗ് കാര്യങ്ങളുണ്ട്, പോകുന്നുണ്ട്. അവിടെ നേരെ ടോപ്പ് വ്യൂലോട്ട് ടോപ്പിലോട്ടാണ് പോകുന്നത്. നമ്മുടെ വണ്ടർലാ ചെയ്തപ്പോ അതിൽ ഏറ്റവും ടോപ്പ് ജയിന്റ് വീൽ ആണെന്ന് തോന്നുന്നു അതിന്റെ പേര്. അതിൽ കയറിയ ഒരു ഫീൽ ഉണ്ട്. അത് കറങ്ങും, ഇത് കുറച്ച് കേബിൾ കറങ്ങും. അപ്പൊ ഇത് കുറച്ച് നമ്മുടെ ലെങ്തിന് പോകുന്നതാണ്. ജയിന്റ് വീല് ഫുള്ള് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നമ്മുടെ ഇത് നോക്കി അറിയാം. ഹെലിപാഡ്, ഹെലിപാഡാണ് ഇത് കാണുന്നത്. നമ്മള് ടോപ്പിൽ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജടായുവിന്റെ ആ സ്കൾപ്ചർ ഇരിക്കുന്ന ആ ഭാഗത്തോട്ട് നമ്മള് കേബിൾ കാറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങനെ നമ്മുടെ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ജടായു നമ്മുടെ സ്കൾപ്ചറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതേ ജടായു നമ്മുടെ വേൾഡിൽ തന്നെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ
ജഡായു സ്റ്റാച്യുവിന്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ടോട്ടലി നമ്മുടെ ജഡായു എർത്ത് സെന്റർ ചെയ്ത ബിൽഡ് ചെയ്തിട്ടുള്ളത് 64 ഏക്കറിലാണ്. ഇവിടുത്തെ ഫുൾ ജഡായു എർത്ത് സെന്റർ മൊത്തത്തിൽ പണി ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ചെയ്തിരിക്കുന്ന 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഹൈറ്റിലുമാണ് നമ്മുടെ ജഡായു സ്കൾപ്ചർ. നമ്മുടെ രാജീവ് അഞ്ചൽ, സംവിധായകൻ രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാച്യു നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ വിനോദസഞ്ചാര പാർക്കാണ് നമ്മുടെ ജഡായു എർത്ത് സെൻറ്റർ. ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് പാർക്കാണ് നമ്മുടെ പ്രൈവറ്റ് എന്ന് വെച്ചാൽ കോർപ്പറേറ്റ് നോൺ ഗവൺമെൻറ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വിനോദസഞ്ചാരം. അപ്പോൾ നമ്മുടെ ഇതിന് നമ്മുടെ ജഡായു പാറയ്ക്ക് ഒരു ഐതിഹ്യം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ജഡായു രാവണ യുദ്ധം നമ്മുടെ ജഡായു പാറയിൽ വെച്ചാണ് നടന്നതെന്നാണ് വിശ്വാസം അല്ലേ? അതായത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, നമ്മുടെ രാമായണത്തിൽ നമ്മുടെ സീതയെ, രാമന്റെ വൈഫായ സീതയെ തട്ടിക്കൊണ്ടുപോയ, രാവണ തട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും, ഏത് പുഷ്പകുമാരത്തിൽ തട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും സീതയുടെ കരച്ചിൽ കേട്ട് നമ്മുടെ ജഡായു പറന്നെത്തുകയും അപ്പോൾ അതിനെ ഈ രാവണനെ തടയാൻ ശ്രമിക്കുകയും അപ്പോൾ രാവണന്റെ വാളായ ഒരു ചന്ദ്രഹാസ, അതാണ് എനിക്ക് ഓർമ്മ, ചന്ദ്രഹാസ എന്ന് പറഞ്ഞ വാള് വെച്ചിട്ട് ജഡായുവിൻ്റെ ലെഫ്റ്റ് വിങ് ഇടത് ചിറവ് വെട്ടി വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ വീഴ്ന്ന് കിടക്കുന്ന ജഡായു, അതാണ് ഈ ഒരു സ്കൾപ്ചറിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം. അതുപോലെ രാമന്റെ കാൽപ്പാട് ഇവിടെ ഉണ്ട്. പിന്നീട് ജഡായുവിന് മോക്ഷം കിട്ടാനായിട്ട് രാമൻ വന്നു എന്നും, രാമൻ വന്ന് ജഡായുവിൻ്റെ അന്ത്യസമയത്ത് രാമൻ ഉണ്ടായിരുന്നതും, അങ്ങനെ ജഡായുവിന് മോക്ഷം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ രാമൻ വന്നപ്പോൾ രാമൻ്റെ ഒരു കാൽപ്പാട് ഇവിടെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അടുത്താണി അത് പിന്നീട് അങ്ങോട്ട് കാണാം. അപ്പോൾ ഈ ചെറിയൊരു കഥയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മളെന്തായാലും കൂടുതൽ കഥ പറഞ്ഞൊന്നും ഉറപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ബാക്കി ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ, ഇവിടെ കുറച്ച് കാര്യങ്ങളൂടെ ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം. ആദ്യം നമുക്ക് ഇതൊന്ന് ചുറ്റി നടന്ന് ബാക്കി കാര്യങ്ങളൊന്ന് കാണാം. അഡ്വഞ്ചർ സോണൊക്കെ ഇവിടെ ഉള്ളതാണ്, നമ്മുടെ റോക്ക് ക്ലൈമ്പിങ്ങും വെർട്ടിക്കൽ ലാഡറും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ നമ്മുടെ കോവിഡിൻ്റെ പ്രശ്നം കാരണം ഇപ്പോൾ അതിൽ കണ്ടില്ല, അവിടെ ഇപ്പോൾ ആളെ എന്തായാലും കയറ്റി വിടുന്നില്ല. ഇതിൻ്റെ ആഫ്റ്റർ ഈ കോവിഡിൻ്റെ പ്രശ്നമൊക്കെ തീരുമ്പോൾ വീണ്ടും നമ്മുടെ ആഴത്തിലോട്ട് ആളെ കയറ്റുമെന്നാണ് പറയുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട്, വാലി ക്രോസിങ്, റോക്ക് ക്ലൈമ്പിങ്, അതുപോലെ നമ്മുടെ കണ്ടോ റാപ്പലിംഗ്, കമാൻഡോ നെറ്റ്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതില്ലാത്തത് ഒരു നഷ്ടം തന്നെയാണ്. എന്തായാലും കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമ്പോൾ ഇതെല്ലാം ഓപ്പണായി വരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ അറിയാം, വമ്പനായിട്ട് എത്ര ഹെവിയായിട്ട് ഡിസൈൻ ചെയ്തതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ
രാജീവ് അല്ലേ, രാജീവ് അഞ്ചൽ നമ്മുടെ സംവിധായകൻ രാജീവ് അഞ്ചലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഫുള്ള് വർക്കും ചെയ്തിട്ടുള്ളത്. അത്രയും ഹെവി ആയിട്ട്, അതായത് നമ്മൾ ഈ ഈ കാണുന്നവരല്ല, നമ്മൾ ഇവിടെ വന്ന് കണ്ടാല് ഇതിന്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുള്ളൂ. അത് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതും പോയിട്ട്, ഇത് കൂടാതെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല ഇതിന്റെ ശരിക്കും പറഞ്ഞ വ്യൂ വരാൻ പോകുന്നത്. ഏകദേശം ഇനി ഒരു വർഷത്തിനകത്ത് വെച്ച് ഫുൾ എന്ന് വെച്ചാൽ ഇതിന്റെ പുറമേയുള്ള ഫുൾ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അകമേ നമുക്ക് കയറി വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി ഇതിനകത്ത് കയറി സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ ടോപ്പ് നമ്മുടെ ആ ജഡായുവിന്റെ ആ കണ്ണ് വരുന്ന പോഷം വരേക്കും സ്റ്റെപ്പാന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അവിടെ കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞ അവിടെയൊക്കെ വർക്കല കന്യാകുമാരി ഫുൾ നമ്മുടെ, അതായത് ഇപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ജഡായുടെ സ്കൾപ്ചർ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അതായത് അതിന്റെ ആ ഒരു ഭാഗത്ത് അവിടെ എൻട്രി ഉണ്ട്, അവിടെ എൻട്രി ഉണ്ട്, സ്റ്റെപ്പാണ്. അതുകൊണ്ട് അതിന്റെ ഐ പോർഷൻ വരെ നമുക്ക് കയറി കാണാൻ പറ്റും. രണ്ട് മൂന്ന് ഒരു മൂന്നാല് തട്ടായിട്ടാണ്, 10-15 സ്റ്റെപ്പ് വരുന്ന കൂട്ടത്ത് ഓരോ നില ഓരോ ഫ്ലോർ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോ ജസ്റ്റ് ആ ജഡായുവിന്റെ ഐന്റെ അവിടെ ജസ്റ്റ് ഒരു ഗ്ലാസ് ആണ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഗ്ലാസ് അല്ല, പണി പൂർത്തിയാകുമ്പോഴത്തേക്കും അവിടെ ലെൻസ് വരും. ആ ലെൻസ് നമുക്ക് അവിടെ കയറി കാണാൻ പറ്റും. ആ ലെൻസ് വരുമ്പോഴത്തേക്കും ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കല കന്യാകുമാരി അങ്ങനെ നമ്മുടെ ഒരു എല്ലാ ഒരു ഏരിയയും നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നത് വഴി. അകത്തുള്ള വർക്ക് ഒരു വർഷത്തിനകത്തെല്ലാം ഫിനിഷ് ആവുമെന്നാണ് പറയുന്നത്. ഒരു രക്ഷയില്ല, അതിനകത്ത് കയറി അങ്ങനത്തെ ഒരു വ്യൂ കിട്ടുമെങ്കിൽ ഹെവി ആയിരിക്കും. അതും കൂടാതെ ഇതിനകത്ത് ഒരു 6D തിയേറ്റർ കൂടി പണിതുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ള് വേറെ ഒന്നുമില്ല, തിയേറ്ററിൽ കൂടുന്ന മൊത്തത്തിൽ നമ്മുടെ രാമായണം സ്റ്റോറിയാണ്, രാമകഥയാണ്, രാമകഥയാണ് മൊത്തത്തിൽ ചെയ്യുന്നത്. വെച്ചാൽ ഇവിടുത്തെ ഈ ഐതിഹ്യത്തിന്റെ കഥയായിരിക്കും അതിനകത്ത് അവരിത് ചെയ്യുന്നത്, ഡിസ്പ്ലേ ചെയ്യുന്നത്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. അത് ഇവിടെ നമ്മൾ ഈ പറഞ്ഞതല്ല, വന്ന് കണ്ടാൽ തന്നെയാണ് ഇതിൻ്റെ മനസ്സിലാവുന്നത്, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഈ ലെൻസും കൂടെ വന്നാൽ അടിപൊളിയായിരിക്കും, അത് നിങ്ങളെല്ലാവരും വന്ന് കാണണം. എന്തായാലും ഇതിലൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഈ ആർട്ടുകാരുടെ ആരായിരുന്നാലും ഒരു ആർട്ടിസ്റ്റുകളുടെ പക്ക വമ്പൻ ഡിസൈന്, എന്തായാലും അവർക്കൊരു സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മുടെ ലോകത്തിൽ തന്നെ നമ്മുടെ വേൾഡ് തന്നെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ബേർഡ് സ്റ്റാച്ചു ആണ്. അപ്പോൾ അതിനെന്തായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട്. എന്തായാലും ഇവിടെ സ്റ്റെപ്പുണ്ട്, ഓൾറെഡി ഇപ്പോൾ സ്റ്റെപ്പുണ്ട്, ആ ഐയുടെ പോർഷൻ വരെ പോകാനുള്ള സ്റ്റെപ്പുണ്ട്. പക്ഷേ അവരത് അലോ ചെയ്തിട്ടില്ല, നമുക്ക് കയറാനുള്ളതൊന്നും അവർ അലോ ചെയ്തിട്ടില്ല. ആക്ച്വലി ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ജഡായുവിൻ്റെ ഉള്ളിലോട്ട് കയറുന്നുള്ള സ്റ്റെപ്പ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 6D തിയേറ്റർ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പ് പോലെ ജഡായുടെ കണ്ണ് വരെ നമുക്ക് ഐ പോർഷൻ വരെ നമുക്ക് കയറി പോകാൻ പറ്റും. ഓരോ നില നിലയായിട്ടുണ്ട്, അത് ചെറുതായിട്ട് കാണാം നിങ്ങൾക്ക് ഏകദേശം. ഇതുപോലെ ഒരു 10-15 സ്റ്റെപ്പ് കൂടുമ്പോൾ ഉള്ള ഒരു ഓരോ ഫ്ലോറാണ്. ഒരു 15 സ്റ്റെപ്പ് വരുമ്പോൾ ഒരു ഫ്ലോർ വരുന്നു, അതിൻ്റെ അടുത്ത് അതുപോലെ അടുത്തൊരു 15 സ്റ്റെപ്പ്, 20 സ്റ്റെപ്പ് വരുമ്പോൾ അടുത്തൊരു ഫ്ലോർ വരുന്നു. ഇതുപോലെ ഒരു 4-5 ഫ്ലോർ ഇതിനകത്ത് തന്നെ ഉണ്ട്. സംസാരിക്കുമ്പോൾ പറയും ഇതിനകത്ത് ഫുൾ എക്കോ ആണ്. ഇതൊരു മാസ്റ്റർ പീസ് തന്നെയാണ്, നമുക്ക് ഒന്നും പറയാല്ലോ, ഒരു അടിപൊളി മാസ്റ്റർ പീസ് ആണ്. അതുപോലെ നമ്മുടെ 6D തിയേറ്റർ വർക്കിംഗ് പ്രോഗ്രസ് ആണ്. അപ്പോ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്യാനുള്ള ഒരു പ്ലേസ് തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്, നിങ്ങൾ വീഡിയോ നിങ്ങൾ വർത്താണ്, നമ്മൾ ചിലവാക്കുന്ന പൈസ ഉറപ്പായിട്ട് വർത്താണ്. നമ്മുടെ ജഡായു ഇതിന്റെ ടോപ്പിൽ വരുന്ന നമ്മുടെ കേബിൾ കാർ എക്സ്പീരിയൻസ്, ഇതിന്റെ ടോപ്പിൽ വരുന്ന എക്സ്പീരിയൻസ് എല്ലാം പക്ക ഹെവിയാണ്. നമ്മുടെ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഏകദേശം പെർ പേഴ്സൺ ഒരു 500 സംതിങ് രൂപ ഒരാൾക്ക് ചിലവാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് ബാക്കി ഇവിടുത്തെ ഡീറ്റ് ഇവിടുത്തെ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പോകണം. അപ്പോൾ കഴിച്ച് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ജഡായുല്ല ജഡായു നമ്മുടെ ഹെൽത്ത് സെൻ്ററിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, നമ്മുടെ ജഡായു നമ്മുടെ ജഡായു സ്റ്റാച്യുവിൻ്റെ വിശേഷങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. നിങ്ങൾ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ലേ, ഉറപ്പായിട്ട് വന്ന് കാണുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 500 വരെ പെർ പേഴ്സണ് ചിലവ് വരുന്നുണ്ട്. പക്ഷേ 500 രൂപകളോ അതിൽ കൂടുതൽ സംഭവം ഉണ്ട് ഇവിടെ. നമ്മൾ രാവിലെ 10 മണിയായിട്ട് വൈകുന്നേരം 4-5 മണിയാണ് ഇതിൻ്റെ ഓപ്പണിങ്. അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് അടുത്ത ഉച്ചയ്ക്ക് ശേഷമുള്ളവരെ മുകളിലോട്ട് കയറ്റി. ഉച്ചയ്ക്ക് 1 മണിക്കൂർ അവരുടെ ഇതുണ്ട്, ലഞ്ച് ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് 2 മണി തൊട്ട് 5.5 മണി വരെ. അത് നമ്മളിന്ന് നിൽക്കുന്ന വീക്കെൻഡാണ്, ഇന്ന് വീക്കെൻഡിലുള്ള ഇതാണോ എന്നറിയില്ല. ഇനി അല്ലെങ്കിലുള്ളവർക്ക് ഇതിലെ ഡീറ്റെയിൽ ഇതിലെ വെബ്സൈറ്റും കാര്യങ്ങളുണ്ട്. എത്ര നേരം ഇവിടെ നിങ്ങൾക്ക് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാം, അവിടെ കുഴപ്പമില്ല, പ്രശ്നങ്ങൾ. അതുപോലെ വാക്സിൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, ഫസ്റ്റ് ഡോസ് വാക്സിൻ സർട്ടിഫിക്കറ്റ്, 14 ദിവസം മുമ്പുള്ള വാക്സിൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇതിൻ്റെ പിന്നുള്ള കാര്യങ്ങളും സംഭവങ്ങളെല്ലാം ഇവിടെ നമുക്ക് സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്, അവിടെ നമുക്ക് ചോദിച്ചു നോക്കാം. അവരെല്ലാം കറക്റ്റ് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മുടെ ജഡായു ഹെൽത്ത് സെൻ്ററിൻ്റെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ട്രാവൽ വേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.